ഇന്നത്തെ വ്ളോഗിലേക്ക് കുറേ നാളായി ഞാൻ വ്ളോഗ് ചെയ്യാത്തപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നൊരു ചക്ക കറി ഉണ്ടാക്കണം. അപ്പം ചെറിയ ചക്കയാണ് വേണ്ടത്. ഇപ്പോൾ ആ മുറിക്കുന്ന ഇതിൻ്റെ താഴെ ഒരു ചക്കയുണ്ട്, ആ ചെറിയ ചക്കയാണ് വേണ്ടത്. ഇത് കുറച്ച് വലുതായിപ്പോയി. അപ്പോൾ ഇത് വറുത്തരച്ച് കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചെനയെല്ലാം ഒന്ന് ചേരി എടുത്തിട്ട് ഒന്ന് കളഞ്ഞതിന് ശേഷം ചെറുങ്ങനെ റൗണ്ടിൽ മുറിച്ച് ചെറിയൊരു റൗണ്ടായിട്ട് മുറിച്ചാൽ മതി ചക്ക. അപ്പം അങ്ങനെ മുറിച്ചതിന് ശേഷം നമുക്കിത് അതിൻ്റെ തൊലി കളയാം. ഇതേപോലെ തൊലി കളഞ്ഞെടുക്കാം. ഇത് പെട്ടെന്ന് തൊലി കളയാൻ പറ്റും, ചെറിയ ചക്ക ആയതുകൊണ്ട്. അപ്പോൾ ഇതേപോലെ തൊലി കളഞ്ഞ് പെട്ടെന്ന് മുറിക്കാൻ പറ്റും. അപ്പോൾ അത് ചെറിയ രീതിയിൽ മുറിച്ചെടുക്കാം. പിന്നെ ഈ സ്റ്റീൽ പാത്രത്തിൽ ഇങ്ങനെ ചോറ് വെക്കുന്ന സമയത്ത്, ഇതിപ്പം കോല അരിയാണ് എന്ന് വെച്ചാൽ ഒരു ബസ്മതി റൈസ് പോലത്തെ അരി. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പെട്ടെന്നൊരു 10 മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടും. അപ്പോൾ ഈ സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ ചോറ് വാർക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു തുണി കെട്ടിക്കൊടുത്താൽ നമുക്ക് അടപ്പ് ഊരിപ്പോയില്ല. പിന്നെ നമുക്കത് ടെൻഷൻ വേണ്ട, അത് ചോറ് അതിലേക്ക് വീഴുന്നില്ലൊരു ടെൻഷൻ വേണ്ട. അപ്പം ഞാൻ ഇതേപോലെ ഒന്ന് അതിൻ്റെ അടുപ്പിനൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷമാണ് ചോറ് വാർക്കൽ. ഇത് ഇങ്ങനെയായാൽ നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് കുക്കർ വെക്കാം. കുക്കർ ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. അതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാമല്ലോ. കുക്കർ ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ബാക്കിയെല്ലാം ഇടാം. അപ്പോൾ ഇതിന് വേണ്ടുന്ന ചേരുവ എന്തെന്ന് വെച്ചാൽ 2 ഉള്ളി, 5-6 വെളുത്തുള്ളി, 1 പീസ് ഇഞ്ചി, ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്. ഇത് എല്ലാം കൂടി ഞാൻ ക്രഷ് ചെയ്തതാണ്. ഇത് ഒന്ന് ചെറുങ്ങനെ എല്ലാം ഒന്ന് മുറിച്ചാൽ മതി. അതല്ലെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചി ഒന്ന് ചതച്ച് ഈ ഉള്ളിൻ്റെ ഒന്ന് വെച്ചിട്ട് ഇട്ടിട്ടൊന്ന് ചൂടാക്കി വേവിച്ചെടുക്കുക. അങ്ങനെ ഉള്ളി ബ്രൗൺ കളർ ആണോന്നൊന്നുമില്ല. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 6 സ്പൂണ് മല്ലിപ്പൊടി, 6 ടീസ്പൂൺ മല്ലിപ്പൗഡർ. പിന്നെ വേണ്ടത് എന്തെന്ന് വെച്ചാൽ മീറ്റ് മസാല പൗഡർ, ബിരിയാണി മസാല പൗഡർ ഇല്ലെങ്കിൽ ഗരം മസാല പൗഡർ, ഇത് മതി. ഗരം മസാല പൗഡറും പിന്നെ മീറ്റ് മസാല പൗഡറും അത് ഉണ്ടായാൽ മതി. അപ്പോൾ അത് നന്നായി ഒന്ന് ചുമക്കലല്ല വാട്ടിയെടുക്കുക. ഒരു ബ്രൗൺ കളർ ആവണം, ഈ പൗഡറെല്ലാം ഒന്ന് ബ്രൗൺ കളർ ആകണം. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് മന്തി മസാല പൗഡറും കൂടി ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ വേണമെങ്കിൽ ഇട്ടാൽ അത് നിർബന്ധമൊന്നുമില്ല. അത് പിന്നെ എൻ്റെ ഉണ്ടായത് കൊണ്ട് ഞാൻ ഇട്ടുന്നേ ഇല്ലു. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു 4 സ്പൂണ് മുളക് പൊടിയും വേണം. അപ്പോൾ ഇതിന് വേണ്ടത് ഇപ്പം ഞാനിതിൽ ഇട്ടിരിക്കുന്നത് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാലപ്പൊടി, പിന്നെ ഗരം മസാല പൗഡർ, പിന്നെ മന്തി മസാല പൗഡർ കൂടി ഇട്ടിട്ടുണ്ടായിന്. അത് ഇടണോ നിർബന്ധമൊന്നുമില്ല, ഞാൻ പിന്നെ ഇട്ടുന്നേ ഇല്ലു.
ഇനി നമുക്ക് തക്കാളിയും കൂടി ഇടാം. തക്കാളി മിക്സിയിലൊന്നടിക്കുക, 2 തക്കാളി. അതല്ലെങ്കിൽ ഇതേപോലെ ചെറുങ്ങനെ ഒന്ന് മുറിച്ചെടുത്താലും മതി. ഇത് അതേപോലെ തന്നെ ഞാൻ ക്രഷ് ചെയ്തതാണ്. പിന്നെ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കുക്കർ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചാൽ അത് നല്ല പോലെ ഒന്ന് വെന്തൊന്ന് വഴന്ന് കിട്ടും. നല്ലൊരു മയത്തിൽ ആയി കിട്ടും. അതാണ് നല്ലത്. അങ്ങനെ ആക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിയും ഈ പച്ചമുളക് ഇതെല്ലാം ഒരു പീസ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതിനേക്കാളും ഒന്ന് 5 മിനിറ്റ് ഒന്ന് കുക്കർ മൂടി വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ പീസെല്ലാം ഇട്ടാൽ മതി ചക്ക. അപ്പോൾ ഇത് ഞാൻ ചക്ക ഇത്ര വലിയതാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ഇത്രയൊക്കെ ആക്കുന്നില്ല, ഇതിനെ ചെറുതാക്കിയാൽ മതി. ഇത് കുറച്ച് ഈ തോരന് വെക്കാനെല്ലാം ഒരു പാക ആയിട്ടുണ്ട് ഈ ചക്ക. അപ്പോൾ ഇത്ര വേണ്ട, ഇതിനേക്കാളും കുറച്ചും കൂടി ചെറിയ ചക്കയാണ് വേണ്ടത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒരു വിസിൽ മതി. ഒരു വിസിൽ ആയതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതിപ്പം വിസിലടിഞ്ഞിട്ടാണ്. ഇതിപ്പം ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടത് എന്ത് വെച്ചാൽ തേങ്ങ വേണം. തേങ്ങയും പെരുംജീരകവും. അപ്പോൾ ഇത് നല്ല മൂപ്പിച്ചെടുക്കുക. ചുമന്ന കളറാവണം. ഇത് ഞാൻ വഴന്നത് അത്ര ചുമന്ന കളറായിട്ടുണ്ടായിട്ട. എൻ്റേത് ഒരു മഞ്ഞ അത്ര ആയിട്ടുണ്ടായിട്ട. അതുകൊണ്ട് നല്ല പാലൊന്ന് ചുമന്ന കളറാകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം. നല്ല ചുമപ്പ് കളറായാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. പെരുംജീരകം കൂടി ഇടണം, അത് മറക്കണ്ട. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ടാൽ അത്രയും നല്ലതാണ്. ഇപ്പം ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഞാൻ അതിൽ ഇടുന്നില്ല. അപ്പോൾ അത് ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ നമുക്കത് ഒന്ന് ചുമപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണം, നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു വൈറ്റ് കളറല്ലേ, വൈറ്റ് കളറല്ല വേണ്ടത്, ഒരു ബ്രൗൺ കളറാണ് വേണ്ടത്. അത് നന്നായിട്ട് ചുമപ്പിച്ചെടുക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ആയത്. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ച ചക്ക ഈ നല്ലൊരു വലിയ ചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഈ അരച്ച് വെച്ച തേങ്ങ, വറുത്തരച്ച തേങ്ങ നമുക്ക് ഇതിലേക്ക് ഇടാം. ഇട്ട് ഒന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ചട്ടിയിൽ അത് ഇടുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്, അത് ഇളക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിപ്പോൾ ഒരു 5-10 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നന്നായി തിളക്കുമ്പോൾ നമുക്കൊന്ന് മല്ലിച്ചപ്പും കൂടി ഇടണം അതിൽ. കറിവേപ്പിലയും മല്ലിച്ചപ്പ്. ഇതിപ്പോൾ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ഇട്ടിട്ടാൽ ഒന്ന് മല്ലിച്ചപ്പും കൂടി ഇടാം. ലാസ്റ്റ് തിളച്ച് കഴിഞ്ഞ് പിന്നെ ഇട്ടാൽ മതി, അതും കൂടി ഇടാം.
ഇതേപോലെ വറുത്തരച്ച ചക്ക കറി അങ്ങനെ ചില ഏരിയയിൽ മാത്രമേ ഇത് വെക്കലുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഒരു 2 ആഴ്ച മുമ്പ് ഇതേപോലെ ഞാനൊരു കറി കൂട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നല്ല ചിക്കൻ കറീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായി. അതാണ് ഞാൻ ഇത് വെക്കാൻ കാരണം. എന്തായാലും വെക്കണം എല്ലാവരും. പിന്നെ ഇനിയിപ്പം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അതിന് കുറച്ച് തേങ്ങ, 5-6 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, 2 പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് തേങ്ങ ഇട്ടിട്ട്, പുളിയൊന്നും ഇടുന്നില്ല, മാങ്ങ പുളിയൊന്നും ഇടുന്നില്ല. കുറച്ച് മല്ലിച്ചപ്പിട്ട് അത്രയും നല്ല. പക്ഷെ ഇതുമ്പോൾ ഞാൻ മല്ലിച്ചപ്പിടാൻ മറന്നതാണ്. പിന്നെ തേങ്ങ ചിരവിയത് കണ്ടപ്പോൾ ആണുങ്ങൾ ചിരവിനെന്ന് ആരും തോന്നുന്നുണ്ട്. അത് ചിരവാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചിരവാണ്ടുന്നത്. ഇത് കറി ആയിക്കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇപ്പുറയിലൊരു കക്കിരിക്കായ നമ്മളിവിടെ വിത്തുണ്ടായിട്ട് ആയ കക്കിരിയാണ്. അതാണ് ആ സൈഡിൽ കാണുന്നത്. അപ്പം നമുക്ക് ഈ കറി ഒന്ന് വിളമ്പാം. ഇത് നല്ലൊരു രുചിയുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. നമ്മളെ കാസർഗോഡ് നിന്ന് ഇങ്ങനെ വെക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ കൂട്ടിയിട്ടുമില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ്, 2 ആഴ്ച മുമ്പ് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കറി ഞാൻ കൂട്ടിയത്. അപ്പോൾ അത്രയും അത് നല്ല പാങ്ങുണ്ടായിന്. അതാണ് ഞാനിത് വെക്കാൻ കാരണം. അപ്പോൾ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു എന്തെങ്കിലും ഒരു സംഭവം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത വ്ളോഗിൽ അത് എന്തായാലും ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഇതേപോലെ തന്നെ ചക്കൻ്റെ വേറൊരു സംഭവം കൂടി എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്. അത് 2 ദിവസം കഴിഞ്ഞിട്ട് അത് ഉണ്ടാക്കി ഞാനിതിൽ പിന്നെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊരു പുതിയ സംഭവമാണ്. അതങ്ങനെ ആരും ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയും. യൂട്യൂബിൽ ഇതുവരെയും ഞാനത് കണ്ടിട്ടില്ല, ഇതുവരെ ആരും ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവമായിട്ട് ഞാൻ വരുന്നുണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. ഇതേ ചക്ക കൊണ്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക.